കഞ്ഞിയും കപ്പയും യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്. പ്രതീക്ഷിക്കാതിരുന്നപ്പോഴാണ് ഒരു ഹർത്താൽ അങ്ങ് വീണ് കിട്ടിയത്. അപ്പോൾ ഒന്നും നോക്കിയില്ല, നമ്മുടെ ഉറ്റ സുഹൃത്തായിട്ടുള്ള ഹരീഷേട്ടൻ്റെ എസ്റ്റേറ്റിലേക്ക് ഒരു യാത്ര. ഇന്നവിടെ പാറാവ് കിടക്കാമെന്ന് തീരുമാനിച്ചു. അപ്പം അങ്ങനെ അങ്ങോട്ടുള്ള യാത്രയാണ്. അതിമനോഹരമായ ഒരു സ്ഥലമാണ്, വ്യൂവും അടിപൊളിയാണ്, നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. നല്ല അടിപൊളി കാലാവസ്ഥയാണ് ഇപ്പോൾ വയനാട്ടിൽ. നല്ല തണുപ്പും നല്ല പകൽ നല്ല വെയിലും തെളിഞ്ഞ ഒരു അന്തരീക്ഷമാണ്. ടൂറിസ്റ്റുകൾക്ക് വരാൻ പറ്റിയ അടിപൊളി സമയമാണ് ഇപ്പോൾ. എല്ലാ പുഴകളിലും അതുപോലെ വെള്ളച്ചാട്ടത്തിലൊക്കെ നല്ല വെള്ളവും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഹരീഷേട്ടൻ്റെ എസ്റ്റേറ്റിലെത്തി. ഒരു രക്ഷയില്ല. ഇപ്പോൾ വൈകുന്നേരം ഏകദേശം ഒരു 5:30-6 മണി ആവാനായിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റാണ്, നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിമനോഹരമായിട്ട് മഞ്ഞിങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ തോട്ടത്തിൻ്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ഇന്ന് കൂടാൻ പോകുന്നത്. നമ്മുടെ ഷെഡ് ഇവിടെ കാണാം. ഇന്ന് കഞ്ഞിയും കപ്പയിലും നമ്മൾ ചിക്കൻ ചുടാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. നല്ല തണുപ്പാണ്. ക്രിസ്മസ് ഒക്കെ ഏകദേശം എത്തിക്കഴിഞ്ഞു. നല്ല തണുപ്പാണ്. അപ്പോൾ നല്ല ചൂട്, തീയും കാഞ്ഞ് ചിക്കനൊക്കെ നമുക്ക് ചൂടാം. ഇവിടെ ഇപ്പോൾ കാപ്പിപ്പറിയുടെ സീസണാണ്. കാപ്പി പറിച്ച് ഇതപ്പോൾ ഉണക്കാനിട്ടിരിക്കുന്നതാണ്. മഞ്ഞുകൊള്ളാതിരിക്കാൻ വേണ്ടി മൂടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ ചുടാനുള്ള പരിപാടിയാണ്. അപ്പോൾ ചിക്കൻ ഉണ്ട്. ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് നമുക്കതിൽ ഉപ്പ് ചേർക്കാം. അതിനുശേഷം ഇറച്ചി മസാല അതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. ഇനി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ചേർക്കുന്നത്. നമ്മൾ കൂടുതലായിട്ട് വേറൊന്നും ചേർക്കുന്നില്ല. വളരെ ചുരുങ്ങിയ മസാലകൾ ഇട്ടുകൊണ്ടുള്ളൊരു വിഭവമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇത് മിക്സ് ചെയ്യണം. എല്ലാ ഇറച്ചിയിലും പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. രുചി കുറച്ചുകൂടി കൂട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിക്കാം. മസാല തേച്ചതിന് ശേഷം ഒരു 15-20 മിനിറ്റ് അത് അങ്ങനെ തന്നെ വെക്കണം. നിങ്ങൾ കണ്ടു കാണും, ഇതിലാണ് നമ്മൾ ചിക്കൻ ചുടാൻ പോകുന്നത്. ഇത് നമുക്ക് എല്ലാവർക്കും വീട്ടിൽ ചെയ്യാവുന്ന ഒന്നാണ്. ഇത് കേടായിട്ടുള്ളൊരു അലുമിനിയ ബക്കറ്റാണ്. ഈ ബക്കറ്റ് നമ്മളിത് ഒരു ചിക്കൻ ഗ്രില്ല് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ട് നമ്മളൊരു മിഷനാക്കി എടുത്തിരിക്കുകയാണ്. ഗ്രില്ല് ചെയ്യാൻ വേണ്ടി മാത്രമല്ല, നമുക്ക് വെള്ളം ചൂടാക്കാനും അങ്ങനെ എല്ലാ പർപ്പസിനും ഒരു അടുപ്പായിട്ടൊക്കെ നമുക്കിതിന് ഉപയോഗിക്കാവുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ
തയ്യാറാക്കി വെച്ചിട്ടുള്ള ചിക്കൻ നമ്മൾ ഫോയിൽ പേപ്പറിലേക്ക് നിറക്കുകയാണ്. വളരെ കുറച്ച് മാത്രമേ ഫോയിൽ പേപ്പറിൽ ഇടാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഫോയിൽ പേപ്പർ മടക്കുമ്പോഴും വളരെ സൂക്ഷിക്കണം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒന്നാണ്. ഫോയിൽ പേപ്പർ ഉപയോഗിച്ച് ചിക്കൻ ചുടുന്നത് കൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ഡ്രൈ ആവാതെ കുറച്ചുകൂടി ഒരു ജ്യൂസി ചിക്കൻ എന്നുള്ള രീതിയിൽ നമുക്കതിനെ ചുട്ടെടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ചിലർക്ക് അത് ഇഷ്ടമുണ്ടാവും, ചിലർക്ക് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് നേരിട്ട് നമുക്ക് കനലിലേക്ക് വെക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ഒരു ജ്യൂസി ടൈപ്പാണ്. ഏകദേശം നമ്മളൊരു അരമണിക്കൂർ ഇങ്ങനെ വെക്കണം. അരമണിക്കൂറിന് ശേഷം ഒന്ന് മറിച്ചിടാം. മറിച്ചിട്ട് വീണ്ടും ഒരു അരമണിക്കൂർ കൂടി നമ്മളത് വെക്കുക. ടോട്ടൽ 1 മണിക്കൂർ കൊണ്ട് നമ്മുടെ ചിക്കൻ റെഡി ആവുന്നതാണ്. നമ്മുടെ ചിക്കൻ ചുട്ടത് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ചിക്കൻ വെന്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് തുറന്നു നോക്കാം. ഇപ്പൊ തന്നെ നല്ല ഒരു മണം വരുന്നുണ്ട്. ഒരു രക്ഷയുമില്ല. ആ ചൂട് ആവിയും ആ ചൂട് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. സൂപ്പർ ആയിട്ടുണ്ട്. ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സ്മെല്ലും വരുന്നുണ്ട്. ഒരു രക്ഷയില്ല. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള ഗ്രേവി അതിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ തോട്ടത്തിലെ പാറാവും ചിക്കൻ ചുട്ടതും അടിപൊളിയായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾ കിട്ടുന്നതിനായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.